എല്ലാവർക്കും നമസ്കാരം. ഐ ബി സി ലൈവിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ട ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ നമ്മുടെ ജീവിതത്തെ എങ്ങനെ ശുഭകരമാക്കി കൊണ്ടുപോകാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അതിതാണ്, ഇന്നലകളെ ഓർത്ത് ജീവിക്കരുത്, നാളെക്കുറിച്ച് ഓർത്ത് സ്വപ്നങ്ങൾ മെനയരുത്, ഇന്നിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഇന്നാണ് നമ്മുടെ ഇമ്പോർട്ടൻസ്, ഇന്നത്തെ കാര്യമാണ് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘടകം. നാളെക്കുറിച്ച് ഓർത്ത് ടെൻഷനാവുക, നാളെ എന്താകും, നാളെ എന്താകും, നാളെ എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കുമോ, നാളെ എനിക്ക് ടെൻഷൻസ് വരില്ലേ, നാളെ ഇങ്ങനെ ഓർത്തോർത്ത് ആവലാതിപ്പെടുന്നതിന് പകരം ഇന്ന് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ശുഭകരമായ കാര്യങ്ങൾ എനിക്ക് ചിന്തയിലൂടെ കൊണ്ടുപോകാൻ കഴിയും, ഇന്ന് എൻ്റെ ജീവിതത്തെ എങ്ങനെ ശുഭകരമാക്കാം, എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയാലും അതെങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് വരാം, ഇതായിരിക്കണം നമ്മുടെ ചിന്ത. എന്നാൽ മാത്രമേ നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു ഉണർവ് ലഭിക്കുകയുള്ളൂ സുഹൃത്തുക്കളെ. കാരണം നമ്മൾ ഇന്നലകളെ ഓർത്ത് ജീവിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നടന്നില്ലല്ലോ, എൻ്റെ ജീവിതം എന്താ ഇങ്ങനെയായിപ്പോയത്, അത് അങ്ങനെ നടന്നിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു അല്ലേ. ഇനി നമ്മൾ ഇന്നലകളെ ഓർത്ത്, ഇന്നലകളിലെ നമ്മുടെ ദുഃഖങ്ങളാണ് നമ്മളെ കൂടുതൽ അലട്ടുന്നത്, ഇന്നലകളിലെ സന്തോഷങ്ങളല്ല നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, ഇന്നലകളിലെ ദുഃഖം, ഇന്നലകളിൽ നമുക്ക് നടക്കാതെ പോയ കാര്യങ്ങൾ അല്ലേ. നമ്മുടെ ജീവിതത്തിൽ വന്ന ഒരുപാട് കഥന നിമിഷങ്ങൾ അല്ലേ, നമ്മുടെ ജീവിതത്തിൽ വന്ന ഒരുപാട് വിഷമ സാഹചര്യങ്ങൾ അല്ലേ, ഇതൊക്കെ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുള്ളൂ. മനുഷ്യ സഹജമായ ഒരു ചിന്തയാണത്. അപ്പോൾ നമുക്ക് ജീവിക്കേണ്ടത് ഇതാണ്, ഇന്ന് ഇന്ന് എങ്ങനെയാണോ ജീവിക്കേണ്ടത് അതിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇന്നത്തെ ജീവിതം എങ്ങനെ നമുക്ക് സന്തോഷകരമായി കൊണ്ടുപോകാം എന്നതിനെ ഓർത്ത് നമ്മൾ സന്തോഷിക്കുക. നമ്മുടെ ജീവിതത്തെ എത്രത്തോളം ശുഭകരമാക്കാൻ പറ്റും എന്ന് നമ്മൾ തന്നെ ഓരോരുത്തരും വിചാരിക്കുക. അങ്ങനെ ജീവിതത്തെ സക്സസ്ഫുൾ ആക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഓരോരുത്തരുമാണ് നമ്മുടെ ജീവിതത്തെ ശുഭകരമാക്കേണ്ടത്. അതായത് ഇങ്ങനെ തന്നെ ജീവിക്കുക. തീർച്ചയായിട്ടും നമ്മളെല്ലാം മനുഷ്യരാണ്. നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ആകുലതകളുണ്ടാകും, നാളെക്കുറിച്ചുള്ള ആകുലതകളുണ്ടാകും. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ നാളെപ്പറ്റി ആകുലതപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും നേടാൻ കഴിയുമോ? ഇന്നത്തെ ഈ സാഹചര്യത്തെ നിങ്ങൾ നോക്കുക. കൊറോണ എന്ന് പറയുന്ന ഈ മഹാമാരി നമ്മളിങ്ങനെ കാർന്ന് കാർന്ന് തിന്നുകൊണ്ടിരിക്കുക, നമ്മുടെ എല്ലാ സന്തോഷങ്ങളെയും ഒരു എന്താ പറയുക, ഒരു മതില് കെട്ടി അല്ലേ, നമ്മൾ മാസ്ക് ഇട്ട് അല്ലേ, നമ്മളെ മൂടി വെച്ച് മൂടി വെക്കപ്പെട്ടവരാണ് നമ്മളിപ്പോൾ. നമുക്ക് നാളെക്കുറിച്ച് എന്തെങ്കിലും നമുക്ക് പ്ലാൻ ചെയ്ത്